സൂര്യൻ പാടം മല. Hello guys, yes, after a long long time we are back. Yes, നമ്മൾ കുറേ കാലങ്ങൾ കഴിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് വീഡിയോ ഇടാണ്. സോ എൻ്റെ പിന്നെ തണുപ്പ് കാരണം ഒന്നും സംസാരിക്കാൻ പറ്റില്ല. ആക്ച്വലി ഇപ്പോൾ സമയം ഏകദേശം 6:30 ആ റേഞ്ച് ആയിട്ടുണ്ട്. ഇതേ സൂര്യനൊക്കെ അവിടെ നിന്ന് മെല്ലെ പൊങ്ങി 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 വരുന്നേ ഉള്ളൂ. നമ്മുടെ ക്വാളിറ്റി കുറച്ച് പ്രശ്നമായിരിക്കും, കാരണം രാവിലെ കാരണം ലൈറ്റിംഗ് കുറവാണ്. അപ്പോൾ ഈ വഴിയൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അതായത് നമ്മൾ ഫസ്റ്റ് വീഡിയോ, ലിറ്ററലി നമ്മുടെ ഫസ്റ്റ് വീഡിയോ ഷൂട്ട് ചെയ്ത ആ ഒരു സ്ഥലമാണെന്നൊക്കെ. അതേ ആ ഒരു കൊത്തിന്നൊക്കെ എങ്ങനെ ചെന്നെന്ന് ഓർമ്മയില്ലേ. വാഴ ബ്യൂട്ടിഫുൾ രാവിലത്തെ ആ ഒരു എന്താ പറയുക ഹെയ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ടൈം എൻ്റെ പിന്നെ. അപ്പോൾ അതായത് നമ്മൾ നടന്ന് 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 എങ്ങോട്ടാണ് എന്നുള്ള ഒരു സംശയം നിങ്ങൾക്കുണ്ടാവും. എന്തായാലും നമ്മുടെ നാട്ടിലെ ഒരു അടിപൊളി സ്പോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. സ്പോട്ട് എന്താണെന്നൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഇത്രക്ക് തിരുതി വെക്കല്ലേ, കാണിച്ചു തരാം. എന്താ ഒരു കാക്കതെ ആൾ പണിക്ക് പോകണമെന്ന് തോന്നിട്ടോ, ആൾ വരെ പഠിക്കുകയായി തുടങ്ങി. ഇപ്പോൾ ഈ പക്ഷികളൊക്കെ ഈ ഇര തേടി പോകുന്ന ഒരു മിനിറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു, പക്ഷേ പറഞ്ഞു വന്നത് ഈ സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ പക്ഷിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് തേറ്റ തേടി പോകുന്ന ടൈമൊക്കെ നല്ല തണുപ്പുണ്ടോ, നല്ല രസം. പക്ഷേ ഈ ഒരു രാവിലത്തെ ഈ ഒരു തണുപ്പ് എന്ന് പറഞ്ഞാൽ വൈറലല്ലോ. ഇപ്പോൾ പിന്നെ ഈ തണുപ്പ് കുറഞ്ഞിരിക്കുകയാണ്. ആ ഡിസംബർ ടൈമിലൊക്കെ എൻ്റെ പൊന്നെ ടൈമിലൊന്നും നീക്കാൻ പറ്റിയിരുന്നില്ല. അമ്മമാതിരി തണുപ്പ് തണുപ്പ് പറഞ്ഞിട്ടാണ് എൻ്റെ സൗണ്ട് അധികം കൊടുത്തു തരാറ്. നമ്മളതെ നടന്നതെ ഒരു പാലത്തിനെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അയ്യോ ഫോക്കസ് ആയില്ലേ, ദൈവമേ ഇതൊരു അടുത്തൊന്നും ഫോക്കസ് ആയില്ലേ. അയ്യോ വീഡിയോ ക്വാളിറ്റി നല്ല കുറവാണെന്ന് കയറി. കാരണം എന്താ വെച്ചാൽ ലൈറ്റിംഗ് ഭയങ്കര കുറവാണ്, സൂര്യനൊന്നും പൊങ്ങിയിട്ട് പോലും ഇല്ല. നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട് വേറെ. അമ്മേ അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലൊരു പാലത്തിനെ എടുത്തിട്ടുണ്ട് കേട്ടോ. പാലം നമ്മൾ വൈകുന്നേരത്തൊക്കെ വന്ന് എല്ലാവരും ചില്ല ഔട്ട് ചെയ്യുന്ന സ്ഥലമാണ്. ഇതേ നമ്മളങ്ങനെ നടന്ന് നടന്ന് നമ്മുടെ ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ഗ്രൗണ്ട്. വൈകുന്നേരത്ത് എല്ലാവരും ഫുട്ബോളിങ് ഗ്രൗണ്ടാണ്. സമയം ചെറിയ ഗ്രൗണ്ട് കേട്ടോ, നമ്മൾ കട്ട് പോസ്റ്റൊക്കെ വെച്ചിട്ടാണ് കളിക്കണത്. വേണ്ട ഫുട്ബോൾ കളി മാത്രമല്ല, എല്ലാവരും വൈകുന്നേരത്ത് പണിയൊക്കെ കഴിഞ്ഞ് വന്ന് സ്ട്രെസ്സൊക്കെ ഒന്ന് റിലീവ് ചെയ്യുന്ന സ്ഥലമാണിത്. വേണ്ട ഞാനിടയ്ക്ക് കളിക്കാൻ വരലുണ്ട്. വല്ല എത്ര വലിയ ഗ്രൗണ്ടൊന്നും അല്ലെങ്കിലും നമുക്കിത് ധാരാളമാണ്. പിന്നെ ഈ ഗ്രൗണ്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഗ്രൗണ്ട് ഇത്രേ ഉള്ളൂ, പക്ഷെ ഇവിടെ കളിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ വൈകുന്നേരത്ത് ഇങ്ങനെ വന്ന് ആ ഒരു കൂട്ടപ്പൊരിച്ചിലും കാര്യങ്ങളൊക്കെ അത് വേറെ വൈബാണ്. അപ്പോൾ അത് കളിക്കുക, അങ്ങനെ കളിച്ച ആൾക്കാർക്ക് അതിൻ്റെ വൈബ് കിട്ടുള്ളൂ. വേണ്ട ഇത്രേ ഉള്ളൂ ഗ്രൗണ്ട് ഇത്രേ ഉള്ളൂ. പക്ഷേ ഇവിടെ വന്ന് വൈകുന്നേരത്ത് കളിക്കുമ്പോൾ കിട്ടുന്ന ഫീല് അത് വേറെ ഒന്നിനും കിട്ടില്ല. അപ്പോൾ അതേ നമുക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് എത്തണമെങ്കിൽ ഒരു വലിയൊരു പാറയൊക്കെ കയറാക്കുക. സംഭവം ഈ വഴിയൊക്കെ കയറിയിട്ട് കുറേ കാലമായി, കാരണം ഇങ്ങനെ ഓർത്തെടുക്കുകയാണ് ഏതൊക്കെ കൂടിയാണ് കയറേണ്ടത് എന്നുള്ളതൊക്കെ. അതാണ് നമ്മൾ പോണ വഴി. ഹൂ വീഡിയോ ക്വാളിറ്റി എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ, കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പോണ വഴിയാണത് എൻ്റെ പണി. ഇവിടെ ആൾക്കാരൊക്കെ പോകണം തന്നെ കേട്ടോ. എൻ്റെ മോനെ അയ്യോ വഴി എത്തിയ ഇല്ല, വഴി എത്തിയിട്ടില്ല, വഴി കിട്ടി, വഴി കിട്ടി. ഇതേ നമ്മളത് ഇത്ര ഹൈറ്റിലേക്ക് കയറി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി ലൈറ്റ് ഒന്ന് വൈഡാങ്കിലേക്ക് സെറ്റ് ചെയ്യാം, അതാകുമ്പോൾ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. സംഭവം എന്നെ ഫോക്കസ് ചെയ്യണ്ടോ എന്നൊക്കെ നല്ല ഡൗട്ട് ഉണ്ട്. അപ്പോൾ അതെ നമ്മൾ കുറച്ച് കാട് പിടിച്ച് കിടക്കണ വഴി കൂടെ പോകണേ. ദൈവം എല്ലാം മലമ്പാമ്പ് എന്തായാലും കാണും. മലമ്പാമ്പ് ചിലപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കണ്ടാവും. എൻ്റെ ഉദയണ്ട നമ്മൾ നേരത്തെ കാണിച്ചു തന്നാൽ ഗ്രൗണ്ടാണ് കിടക്കണത്. ഫോക്കസ്, ഗ്രൗണ്ടാണ് കിടക്കണത്. ഇനി എന്തേ അതിന് വില കിട്ടണം. അപ്പോൾ അതേ ലൈറ്റിങ് കുറച്ച് ഇപ്പം അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ, കുറച്ചുകൂടി മെട്രൈ വരുന്നുണ്ട്. ആയിക്കോളും.
എന്റെ മോനെ വൈഡ് ആംഗിളിൽ സ്വിച്ച് ചെയ്യാത്ത എന്താന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ വൈഡ് ആംഗിളിൽ സ്വിച്ച് ചെയ്താൽ ഭയങ്കര ക്വാളിറ്റി കുറവായിരിക്കും. ഇപ്പൊ തന്നെ ആ മെയിൻ ക്യാമറയിൽ എടുത്തിട്ട് കൂടി ഇത്ര ക്വാളിറ്റി കിട്ടുന്നു. ലൈറ്റിങ്ങിന്റെ പ്രോബ്ലം സീനല്ല. അപ്പൊ നമ്മൾ കേറി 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 പോവാ. എന്റെ മോനെ ശ്രദ്ധിക്കണം, കാരണം ഈ കുപ്പിച്ചിലും കാര്യങ്ങളൊക്കെ കിടക്കണ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണിപാളും. എൻ്റെ പെന്നെ കുറേ കാലമായി രാവിലെയൊക്കെ നീറ്റ് നടന്നിട്ട് അതിൻ്റെ ഒരു പ്രശ്നം കിട്ടാ. എൻ്റെ പെന്നെ ചടിയും കൂട്ടിയിട്ടുണ്ട്. അയ്യോ ഞാനിപ്പോൾ ചാവ് അമ്മേ എത്തിയിട്ടില്ല എത്തിയിട്ടില്ല. നമ്മളത് കുറച്ചുകൂടി ഹൈറ്റിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതെ നമുക്ക് അങ്ങോട്ട് എത്തണം, എത്തിയിട്ടില്ല. സൺറൈസ് കിട്ടുമോ എന്നുള്ള സംശയമുണ്ട്. അമ്മ സംശയമല്ല കിട്ടും. വ്ളോഗിങ്ങും ഇത് കേറലും എല്ലാതും കൂടി നടക്കില്ല എൻ്റെ പൊന്നുമാണ് ദിനേശ. പക്ഷെ നമ്മൾ ബിക്കോസ് വി ആർ യുണീക്ക്, ഐ ആം യുണീക്ക്. അയ്യോ വഴിയേറ്റി, അയ്യോ വഴിയേറ്റല്ല, അത് കൂടെ ക്യാമറ അത് കൂടെ കയറാം. പക്ഷെ ക്യാമറയും പിടിച്ച് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ പണികളും. അയ്യോ എൻ്റെ പിന്നെ ലൈറ്റിങ് അടിപൊളിയായിട്ട് ഉറങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ അധികം അധികം ലൈറ്റ് ഇല്ലാതാണ് അവിടെ നേരെ കാണുന്നത്. അയ്യോ നമ്മൾ ഏകദേശത്തിൽ കിട്ടിയിട്ടുണ്ട്. അതെ ഒരു പാലമരം മീഴയായി വേണ്ട, എന്തിനാ പറ്റുന്ന ലക്ഷനൊക്കെ പേടിച്ചുകൊടുക്കണെ. അമ്മേ പാലമരം കണ്ടാ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചെറിയ വിശ്വാസം ഉണ്ട് ഈ പാലമരത്തിൽ യക്ഷി ഉണ്ടാവുന്നൊക്കെ. ഓരോ വിശ്വാസം എനിക്ക് വിശ്വസിക്കാം. അമ്മേ എന്താ പൊന്നെ എത്തിയില്ല. സംഭവം എന്താ വെച്ചാൽ ഈ ക്യാമറ ഇല്ല ഫോണാണ് അതും. ഈ ഒരു മിനിറ്റ് നിങ്ങളവിടെ ഇരിക്കേ. അയ്യോ അമ്മേ മിക്കവാറും പോകുമ്പോൾ ഞാൻ ആംബുലൻസ് വിളിക്കേണ്ടി വരും. അയ്യോ പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ടിരിക്കും. ഹാർഡ് വർക്ക്. നമ്മളത് മേലേക്ക് എത്തിയിട്ടോ. അപ്പം ഞാൻ വൈഡ് ആംഗിളിലേക്ക് സ്വിച്ച് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ചെറിയ ക്വാളിറ്റിയുടെ പ്രശ്നമാവും. അപ്പം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് ആ കാണുന്ന സ്ഥലത്ത് നിന്ന് ഇതുകൊണ്ട് ആ കാണുന്ന സ്ഥലം അവിടെ നിന്ന് ഈ ഒരു മല വലിഞ്ഞ് കയറിയിട്ടുണ്ടെങ്കിൽ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാ ഇതേ ചുറ്റിനും പാടാണ്. ഞങ്ങളുടെ നാട് ശരിക്കും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പാടശേഖരമുള്ള ഒരു സ്ഥലം തന്നെയാണ് ചലവറ. അത് ചലവറയിലാണ് ഞാൻ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാടം എന്ന് പറയുന്നത് നമുക്കൊരു പുത്തിരിയല്ല, പാടം എവിടെ നോക്കിയാലും നമ്മുടെ നാട്ടിൽ പാടായിരിക്കും. അതേ അവിടെ അമ്പലത്തിൽ നിന്ന് പാട്ടൊക്കെ കേൾക്കേണ്ടത് ആ കാണുന്നത് അമ്പലമാണ്. ഈ പ്ലേസ് തരുന്ന വൈബ് അത് വേറെ ലെവലാണ്. അമ്പലത്തിലെ പാട്ട് കോപ്പി റൈറ്റ് സ്ട്രൈക്ക് കിട്ടാണ്ട് ഇരുന്ന മതിയായിരുന്നു പ്രാർത്ഥന. അയ്യോ ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ അറിയോ, ഞാൻ തരാം. ആ ഒരു ചോപ്പ് സംഭവം കണ്ടോ, ഒരു ഗോപുരമൊക്കെ പോലെ, അതിൻ്റെ ആ ഒരു സംഭവത്തിൻ്റെ തൊട്ട് പിന്നിലാണ് എൻ്റെ വീട്. അപ്പോൾ ഇത് എത്ര അടുത്താണ് നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാനേ ഉള്ളൂ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്പോട്ടാണിത്. എന്നിട്ട് പോലും ഇതുവരെ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. എനിക്ക് അതിൽ വിഷമമുണ്ട്. ശരിക്കും എന്താ അറിയോ, നമ്മൾ ആ ഡിസംബർ ടൈമിലൊക്കെ വന്നിരുന്നെങ്കിൽ ഈ ഒരു ടൈമൊക്കെ ആണെങ്കിൽ ഇതൊന്നും കാണാൻ പറ്റില്ല, കാരണം അവിടെ ഫുൾ മഞ്ഞായിരിക്കും. പക്ഷെ അത് അത് അതിന് വേറൊരു ബ്യൂട്ടിയാണ്. എൻ്റെ പൊന്ന് ഈ പറയുന്ന കാരണം ഭയങ്കര നൊക്കളാച്ചിയാണ്. നൊക്കളാച്ചിയ പണ്ട് ചെറുപ്പത്തിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നമ്മൾ പോകാൻ നോക്കിയിട്ടുണ്ട്. ഇപ്പം ലൈറ്റിങ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കാരണം വൈഡ് ആംഗിളിൽ എടുക്കുമ്പോൾ ഒരു രസമുണ്ട്. എന്നെ
ഇവിടെ കുറച്ച് എന്താ പറയാ താഴ്ന്നു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മുടെ കാക്ടസ് ആണ്, കള്ളിമുൾച്ചെടി ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ നല്ല ഹൈറ്റില്. ഇത് ഈ ഭാഗത്തിന് പ്രത്യേകതായിട്ട് ഇവിടെ നല്ല രീതിയിൽ കള്ളിമുൾച്ചെടി ഉണ്ട്. ആ ഒരു പോയിന്റ് ഒക്കെ നോക്കി നോക്കി എന്ത് ഭംഗിയാണ് എന്റെ പൊന്നെ. ഞാനെന്താന്ന് വെച്ചാൽ ഈ ക്യാമറയും ഒക്കെ കൂടി പിടിച്ച് കയറണ്ടെന്ന് കരുതിട്ട് അല്ലെങ്കിൽ എന്റെ ക്യാമറ എടുക്കാറ് അടിപൊളി ഫോട്ടോസ് എടുക്കാൻ. എന്തായാലും നമ്മൾ വേറെ ദിവസം വരും, വേറെ കാര്യം. ഞങ്ങൾക്ക് കുറച്ച് എന്താ പറയാ കൊക്ക പോലെയൊക്കെ കിടക്കും, ഒക്കെയല്ല കൊക്ക പോലെ കിടക്കുന്ന കാലങ്ങളാണ്. അപ്പൊ നമ്മൾ കുറച്ച് കാലമായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടാവില്ല. കുറച്ച് കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 മാസമൊക്കെ ഏകദേശം ആയി നമ്മൾ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്. ശരിക്കും കുറച്ച് കാര്യങ്ങളുടെ ഇടയിൽ ഇങ്ങനെ പെട്ട് കിടക്കണമായിരുന്നു, കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ പോയി, പോയത് പോയി, കഴിഞ്ഞത് കഴിഞ്ഞു. ഇപ്പൊ എന്താണ് നമ്മൾ ജീവിക്കേണ്ടത്, കേൾക്കണ്ട, ഇതാണ് മെയിൻ. ശരിക്കാണ് ഈ ടൈമിലൊക്കെ നീറ്റ കാലം ഞാൻ പറഞ്ഞു. ഈ ടൈമിൽ നമ്മൾ അധികം ഇപ്പോൾ പൊത്തിക്കിറങ്ങാറില്ല. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ നീറ്റ് കഴിഞ്ഞാൽ നേരെ കോളേജ് പോകും ക്ലാസ് ഉണ്ടാക്കി. ഇനി കോളേജ് ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും ചെയ്യും ഞാൻ ഇല്ലാടിയാണ്. എത്ര കണ്ടാലും ചെയ്യുന്നില്ല ശരിക്ക്. ഡ്രോണൊക്കെ ഇട്ട് പറത്തി വിട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലേ എൻ്റെ പൊന്നെ വേറെ വൈബായിരിക്കും. നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട് കേട്ടോ ഷാനു, ഷാനു ആളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആളാണ് നമ്മുടെ നാട്ടിലെ മെയിൻ ഡ്രോൺ ഓപ്പറേറ്റർ. ആളില് ഇതിനെക്കാളും അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളിലെ നമ്മുടെ നാട്ടിലെ സ്ഥലങ്ങളിലെ കുറച്ച് വിഷ്വൽസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നോക്കുക. പ്രൊമോഷൻ ഒന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞതെന്നുള്ളൂ. എന്തായാലും നമുക്കൊരു ഡ്രോണൊക്കെ വാങ്ങിയിട്ട് കുറച്ച് വിടണം, ഇൻഷാല്ലാ സെറ്റാവട്ടെ. എന്നിട്ട് വേണം ആ കണ്ണ് അവിടെ ഒക്കെ കയറ്റിയിട്ട് ഡ്രോണൊക്കെ ഉണ്ട് പറത്തി അവിടെ നാടൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന വൈബ്. ആ നമ്മൾ ചെയ്തിരിക്കും ഗൈസ്, പ്രോമിസ്. വിലയ കാരണം നമ്മുടെ പക്ഷിമച്ചാന്മാരൊക്കെ അധികം നല്ല ആക്റ്റീവാണ്, ചുറ്റിനും കിളിനാഥാണ്. എൻ്റെ പൊന്നെ അതെ, അവിടെയും ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ ആ ഒരു കാണുന്ന ഭാഗത്ത്. ഞാൻ മറ്റേ ലെങ്സിലിട്ടാണ് ഇതേ നോക്കി, ഒരാൾ നിൽക്കുന്നുണ്ട്. ആ കാണുന്നത് ഞാൻ പോയിന്റ് ചെയ്ത് കാണിക്കുക, അതൊരാളാണ്. ആളും നമ്മുടെ പോലെ വൈബ് പിടിക്കാറിങ്ങിയതാവും. എന്നെ പൊന്നെ സമയപ്പോ ഏകദേശം സമയം 7 മണിയായിട്ടുണ്ട്. സൂര്യൻ സാറൊക്കെ അത് നീറ്റ് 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 സൂര്യൻ എവിടെ, സൂര്യൻ ഇവിടെ അല്ല അവിടെ ഒരു നീറ്റ് സൂര്യൻ എവിടെ കയറി അവിടെ തന്നെയാവും, കാരണം അവിടെ നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ എൻ്റെ മോനെ ഇവ ഇടങ്കിൽ ലെങ്സിലെ അതിൻ്റെ ബ്യൂട്ടി നോക്കിയെ, എൻ്റെ മോനെ വേറെ വൈബ്. അത് കുറച്ച് ഇങ്ങോട്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരുന്നു. അതെ ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടി സൺസെറ്റ് ഇവിടെയാണ്. അപ്പൊ ആ വൈകുന്നേരത്ത് വന്നു കഴിഞ്ഞാൽ അടിപൊളി ഫോട്ടോസ് ഒക്കെ എടുക്കാം. മോനെ സൂര്യൻ ഇങ്ങനെ ഫ്രഷ്, ആള് റെഡിയായി ഇങ്ങനെ ഫ്രഷായിട്ട് ഇങ്ങനെ നീട്ടി വരുന്നതാണ് കാണാൻ. അതും ആ ഒരു മലട പിന്നെ വരുമ്പേ ഓഹോ വേറെ വൈബ്. കുറച്ചേരെയും ഞാൻ ഒന്ന് സൈലൻ്റ് ആയി നിൽക്കാം, നിങ്ങൾ ആ ഒരു നാച്ചുറൽ സൗണ്ട് എന്താണെന്ന് ഒബ്സർവ് ചെയ്ത് നോക്കി. നാച്ചുറൽ സൗണ്ടിൻ്റെ ഇടയ്ക്ക് അവിടുന്ന് അമ്പലത്തിൽ നിന്ന് കഥിനൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടില്ലേ നിങ്ങൾ ആ ഒരു പക്ഷികളുടെ സൗണ്ടും എന്നൊക്കെ വേറെ വൈബ്. എന്താ പറയാ ഈ കൊച്ചിയിലും അതുപോലെ തന്നെ അവിടെയൊക്കെ സിറ്റി ലൈഫിൽ, കൊച്ചിയിലെന്ന് മാത്രമല്ല നമ്മുടെ ഇവിടെയും സിറ്റിയിലൊക്കെ താമസിച്ച് ഫ്ലാറ്റിലും കാര്യങ്ങളൊക്കെ കഴിയുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ശരിക്കും ഒരു ബ്ലെസ്സിങ് ആയിരിക്കും ഈ ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ. അതെനിക്ക് ഉറപ്പാണ്, 100% ഉറപ്പാണ്. കാരണം ഈ ഒരു കാഴ്ച അത് അതിന് എന്താ പറയാ ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ ഈ ഒരു കാഴ്ച അത് വേറെ വൈബാണ്. അത് നമുക്ക് എത്ര ഈ പറഞ്ഞ പോലെ വീഗാലാൻഡിലും വണ്ടർലയിലും അല്ലെങ്കിൽ അവിടെ ഇവിടെ ഒക്കെ പോയാലും ഈ ഒരു കാഴ്ച കിട്ടുന്ന വൈബ് അത് വേറെ ഒന്നും കൊടുക്കാൻ കഴിയില്ല എൻ്റെ സാറേ. അത് നമുക്ക് മെല്ലെ ഇറങ്ങാൻ നോക്കണം കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ ഒരു ചെറിയ വ്ലോഗ്. നമ്മൾ എഡിറ്റ് ചെയ്തപ്പോൾ ഒരു കാര്യം മനസ്സിലായി, വീഡിയോ ഏകദേശം 10-24 മിനിറ്റ് ഉണ്ട്.
എന്നിട്ടാണ് ഞാൻ ചെറിയ പോകുന്ന പറയാൻ. സാറില്ല, നിങ്ങളെ ബാക്കി പിടിക്കാൻ. നമ്മള് സംഭവം കുറെ കാലമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത്. ഇനി എന്തായാലും ഇൻഷാ അല്ലാഹ് പഴയ പോലെ വീഡിയോസൊക്കെ ഒന്ന് എന്താ പറയാം ഫ്രീക്വൻ്റ് ആയിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മള് കോളേജ് സത്യം പറഞ്ഞാൽ ഈ ഒരാഴ്ച ലീവായ കാരണമാണ്, അല്ലെങ്കിൽ ഇപ്പോഴൊന്നും ഈ സമയത്തൊന്നും ഇങ്ങോട്ട് നീറ്റ് വരാൻ നടക്കുക. കാരണം ഈ ഒരു ടൈമിൽ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഭക്ഷണം കഴിച്ച് ടൗണിലേക്ക്, അതായത് ബസ് പിടിക്കാൻ വേണ്ടി ടൗണിലേക്ക് പോകണ ഒരു ടൈമാണ്. പക്ഷേ ഇപ്പം പോയേനെ, പക്ഷെ ഇന്ന് നമുക്ക് ലീവാണ്, അത് കാരണം ഐ എം ഫ്രീ. ഞാൻ സത്യം പറഞ്ഞാൽ ആ സംഭവം കാണിച്ചാലും ചോദിച്ചു, പക്ഷെ അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് മറ്റേ സൂര്യൻ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഒരു ടൈം ലാപ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. ടൈം ലാപ്സ് കറക്റ്റ് ആയിരുന്നോ എന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കുമ്പോൾ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ടായില്ല. അല്ല എനിവേ, നമുക്ക് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി നിങ്ങൾ. എൻ്റെ പിന്നെ ഇതാ സൂര്യൻ സാർ അപ്പോൾ അവസാന മേലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കാക്ക സാറ് നമ്മൾ വ്ളോഗ് ചെയ്യണൊക്കെ നോക്കണ്ട കേട്ടോ. മച്ചാനെ സബ്സ്ക്രൈബ് ചെയ്തോ, പോലേ സബ്സ്ക്രൈബ് ചെയ്യണട്ടാ. അംജദ് റോഷൻ ബെല്ലൈക്കണോ അമർത്തിക്കോ. കാക്ക സാർ മാത്രല്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു ഒട്ടപ്പുറത്തിറക്കണ ബെല്ലൈക്കണൊക്കെ അമർത്തിക്കും. ഒന്ന് അങ്ങനത്തെ അടിപൊളി കണ്ടന്റ്സ് നിങ്ങൾക്ക് കാണാം. ഞാൻ തന്നെ എൻ്റെ കണ്ടന്റ് അടിപൊളി എന്ന് വിശ്വസിപ്പിക്കുകയാണ്. വേറെ ആരും പ്രൊമോട്ട് ചെയ്യാനില്ല, എന്തായാലും പോട്ടെ. അതെ, നമ്മുടെ സൂര്യൻ സാറ്, നമ്മുടെ കാക്ക സാറ്, വേറൊരു കാക്ക സാറ്, അതെ പാടം, നമ്മുടെ ഇക്ക കുഞ്ഞിക്ക പറയുന്ന പോലെ മറ്റേതിൻ്റെ ഡയലോഗ്, സൂര്യൻ പാടം മല അന്തസ് എൻ്റെ മോനെ. അപ്പൊ എന്തായാലും നമുക്ക് മെല്ലെ ഇവിടുന്ന് ഇറങ്ങാം. ഒന്നാമത് നല്ല വിശപ്പുണ്ട്, ഈ മലക്ക വെലിഞ്ഞ് കയറി എൻ്റെ മോനെ നല്ല വിശപ്പുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ പോയി കഴിക്കണം. മാത്രമല്ല ഇനി ഞാൻ വഴിക്ക് ചെന്ന് തന്നെ ചിലപ്പോൾ പണി പാടും. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു അറിയുന്നു, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ എല്ലാവരും ഇതേപോലത്തെ കണ്ടൻസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മടി കാണിക്കേണ്ട, ബിക്കോസ് ഇറ്റ്സ് ഫ്രീ ഗൈസ്. പിന്നെ എന്തിനാണ് നിങ്ങൾ മടിക്കണേ? മടിച്ച് നിൽക്കാതെ കടന്നു വരും, കടന്നു വരും, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്തു, നോട്ടിഫിക്കേഷൻസ് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രം നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് ഇവിടെ നിന്ന് കുറച്ച് പിക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോയിൽ ചിലപ്പോൾ കുറച്ച് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ചിലപ്പോൾ അങ്ങനെ ഫോക്കസ് ആയില്ലേ എന്ന് ചെറിയ ഡൗട്ട്. അതും കുഴപ്പമില്ല, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിരിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ, ഇറ്റ്സ് മീ റോഷൻ സെയിങ് ഗുഡ് ബൈ. ക്യാഷ് ഇൻ ദ നെക്സ്റ്റ് വൺ. കാർത്തി സൂര്യ എന്ന് കോപ്പി അടിച്ചതാ, നോക്കണ്ട. ഗുഡ് ബൈ ഗൈസ്. സംഭവം കേറാൻ നല്ല സുഖമായിരുന്നു. ഞാൻ ഇപ്പൊ തിരിച്ചെങ്ങനെ ഇറങ്ങുന്നുള്ള വഴി നോക്കുകയാണ്. എങ്ങനെ പോയാലും പാറ, ഐ മീൻ എങ്ങനെ പോയാലും ഇങ്ങനെ കുത്തനുള്ള സ്ഥലം. വീട്ടിൽ എത്തി കെട്ടിയാതായിരുന്നു.